ദിശേറിയൻ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നന്മയാൽ തിന്മയെ ജയിക്കുക, ഇതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. റോമാലേഖനം 12:21 വാക്യം. സൗത്ത് ആഫ്രിക്കയുടെ പ്രഥമ പ്രസിഡന്റായ നെൽസൺ മണ്ടേലയുടെ ജീവിതകഥ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമാണ് എന്നെ പീഡിപ്പിച്ച മനുഷ്യനുമായി പങ്കുവച്ച വിരുന്ന്. ആ പുസ്തകത്തിൽ താൻ തൻ്റെ ആത്മകഥ പങ്കുവെക്കുന്ന ഇപ്രകാരമാണ്. താൻ ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായ സമയത്ത് തൻ്റെ ഉദ്യോഗസ്ഥരെ അവർക്ക് വേണ്ടി ഒരു വിരുന്നൊരുക്കാനിടയായി തീർന്നു. അപ്പം ആ ദേശത്തെ ആ പട്ടണത്തിലെ ഏറ്റവും ഉന്നതമായ ഒരു റെസ്റ്റോറൻറ്റിലാണ് ആ വിരുന്ന് സൽക്കാരം നടക്കുന്നത്. തൻ്റെ ഉദ്യോഗസ്ഥരെല്ലാം കൂടി വന്നു. അങ്ങനെ ആ വിരുന്ന് സൽക്കാരം നടന്നുകൊണ്ടിരിക്കെ തൻ്റെ അടുത്ത മേശയിലിരിക്കുന്ന ഒരു മനുഷ്യനെ അദ്ദേഹം ശ്രദ്ധിച്ചു. പരിചിതമായ മുഖം, കണ്ടു മറന്ന മുഖം പോലെ. അദ്ദേഹം തൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വിളിച്ചിട്ട് തൻ്റെ മേശയിൽ ഇരുന്ന് ആ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കാൻ ആ മനുഷ്യനെ അദ്ദേഹം വിളിച്ചു. ആ മനുഷ്യൻ നെൽസൺ മണ്ടേലയുടെ അഭ്യർത്ഥന മാനിച്ച് ആ മേശയിൽ അദ്ദേഹം ഇരുന്നു. ആ വിരുന്ന് നടക്കുന്ന സന്ദർഭങ്ങളൊക്കെ മറ്റുള്ള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകൾ ഇങ്ങനെ വിറയ്ക്കുക, അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു വലിയ വിഷാദം തിങ്ങി നിൽക്കുന്നു, കരങ്ങൾ വിറയ്ക്കുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം തൻ്റെ ആ വിരുന്ന് സൽക്കാരം നിവർത്തിച്ചതിന് ശേഷം വിരുന്ന് സൽക്കാരത്തിൽ നിന്ന് വേഗം തന്നെ അദ്ദേഹം എഴുന്നേറ്റ് പോകാനിടയായി തീർന്നു. അപ്പം മറ്റു ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിൻ്റെ ഈ നെൽസൺ മണ്ടേലയുടെ അരികിൽ വന്നിട്ട് നെൽസൺ മണ്ടേലയോട് പറഞ്ഞു, എന്തോ ആ മനുഷ്യൻ ഒരു രോഗിയാണ്, കൈകൾ വിറയ്ക്കുന്ന കണ്ടില്ലേ, മുഖത്തെല്ലാം വിഷാദാത്മകമായ ഒരു ഭാവം കണ്ടില്ലേ, അദ്ദേഹം ഒരു മാറാ രോഗിയാണെന്ന് തോന്നുന്നു. നെൽസൺ മണ്ടേല പറഞ്ഞു, അല്ല, അദ്ദേഹം മാറാ രോഗിയല്ല, എനിക്ക് അദ്ദേഹത്തെ നന്നായി അറിയാം. ഞാൻ 27 കൊല്ലം 27 വർഷങ്ങൾ ഈ കഠിനമായ പീഡനങ്ങളേറ്റ് ആ കാരാഗ്രഹത്തിൽ കിടന്ന സന്ദർഭങ്ങളിൽ ആ കാരാഗ്രഹത്തിൻ്റെ സൂക്ഷിപ്പുകാരനായിരുന്നു ആ മനുഷ്യൻ. ഞാൻ അതികഠിനമായ പീഡനങ്ങളേറ്റ് വളരെ വേദനപ്പെട്ട് ഒരല്പം വെള്ളത്തിന് വേണ്ടി കെഞ്ചുമ്പോൾ ആ മനുഷ്യൻ എനിക്ക് നൽകിയിരുന്നത് ക്രൂരമായ പീഡനങ്ങളായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അതൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ചിന്തകളൊക്കെ വന്നിട്ട് ഞാൻ ഈ പ്രസിഡന്റ് പദവിയിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ ദ്രോഹിക്കും, അദ്ദേഹത്തെ ഉപദ്രവിക്കും, വീണ്ടും അദ്ദേഹത്തെ ജയിലിലടയ്ക്കും എന്നൊക്കെയുള്ള ഭീതിദായകമായ ചിന്തകൾ കൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ കരങ്ങൾ വിറയ്ക്കുന്നത്. എന്നിട്ട് നെൽസൺ മണ്ടേല തൻ്റെ ഉദ്യോഗസ്ഥരോട് തൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകൾ പങ്കുവച്ചു. ഞാനൊരിക്കലും അദ്ദേഹം ചിന്തിക്കുന്ന പോലെ ഒരു മനുഷ്യനല്ല, പകരത്തിന് പകരം ചെയ്യുന്നവനല്ല, പ്രതികാര ചിന്ത എനിക്കില്ല, നന്മയാൽ തിന്മയെ ജയിക്കുക എന്നുള്ളതാണ് എൻ്റെ അജണ്ട. ആർക്കും പ്രതികാരദാഹികളായി ഒരു രാജ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ക്ഷമയാണ് നമ്മുടെ വലിയ ആയുധം. അങ്ങനെ നെൽസൺ മണ്ടേല ജീവിതത്തിലുടനീളം ആ ക്ഷമ അനുവർത്തിക്കാനിടയായി. തന്നെ പീഡിപ്പിച്ച മനുഷ്യന് ആ പുസ്തകത്തിന് തന്നെ കൊടുത്ത പേര് വളരെ ചിന്താതീതകമാണ്. കാരണം എന്നെ പീഡിപ്പിച്ച മനുഷ്യനുമായി പങ്കുവെച്ച വിരുന്ന്. നോക്കണേ, ആ ജീവിതത്തിൽ അദ്ദേഹത്തോട് പ്രതികാര ചിന്തയാണ് വാർത്തെടുക്കേണ്ടത്. പക്ഷേ അദ്ദേഹം പ്രതികാര ചിന്തയ്ക്ക് പകരം ദോഷത്തിന് പകരം അദ്ദേഹത്തിന് നന്മ ചെയ്യാനിടയായി തീർന്നു, അദ്ദേഹത്തെ സ്നേഹിക്കാനിടയായി തീർന്നു. സ്നേഹം കൊണ്ട് രാജ്യത്തെ കീഴ്പ്പെടുത്താൻ കഴിയത്തുള്ളൂ. സ്നേഹം എന്നുള്ള വികാരം എത്രയോ ശ്രേഷ്ഠമാണ്. അതാണ് ജീവിതത്തിൽ നെൽസൺ മണ്ടേല അനുവർത്തിക്കാനിടയായത്. മറ്റൊരു അനുഭവം കൂടെ പങ്കുവെക്കട്ടെ. ഒരു ആംഗ്ലിക്കൻ പുരോഹിതനും മിഷണറിയുമായ CF ആൻഡ്രൂസിനെ കുറിച്ച് ഒരു ജീവിത അനുഭവത്തിൽ ഇങ്ങനൊരു അനുഭവം അദ്ദേഹം തന്നെ പങ്കുവച്ചത് കേട്ടിട്ടുണ്ട്. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കണം. വളരെ ബാല്യത്തിൽ അദ്ദേഹത്തിൻ്റെ മാതാവ് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച ഒരു ആപ്തവാക്യമായിരുന്നു അത്. ജീവിതത്തിൽ അതുകൊണ്ട് ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുകയില്ല എന്നൊരു തീരുമാനം അദ്ദേഹം എടുത്തിരുന്നു. ഒരു അനുഭവം പങ്കുവെക്കട്ടെ. അവരുടെ ഈ CF ആൻഡ്രൂസിൻ്റെ മാതാവിന് തൻ്റെ കുടുംബസ്വത്തായിട്ട് ലഭിക്കേണ്ട കുറച്ച് ഭൂമി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഭൂമി തനിക്ക് ലഭിക്കാതെ തൻ്റെ ഒരു സഹോദരൻ ചതിവിൻ്റെ വെളിച്ചത്തിൽ ലഭിക്കാനുള്ള അവകാശങ്ങൾ തട്ടിമാറ്റി. എന്നാൽ അന്ന് രാത്രി കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പായിട്ടപ്പോൾ ആ മാതാവ് കുഞ്ഞുങ്ങളോട് പറഞ്ഞു, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ നന്മയാൽ തിന്മയെ ജയിക്കണം. യേശു നമ്മളെ എന്താ പഠിപ്പിച്ചത്? നമ്മുടെ ഗുരുവായ കർത്താവ് നമ്മളെ എന്താ പഠിപ്പിച്ചത്? ശത്രുവിനെ ദ്രോഹിക്കുക എന്നുള്ളതല്ല, നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. അന്ന് രാത്രി പിഞ്ചു കുഞ്ഞുങ്ങളെ അരികിൽ വിളിച്ചിട്ട് ആ അമ്മ തങ്ങളെ ദ്രോഹിച്ച സഹോദരന് വേണ്ടി തങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശം കൈവശമാക്കിയ സഹോദരന് വേണ്ടി പ്രാർത്ഥിപ്പാൻ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു. ആ കുഞ്ഞുങ്ങൾ മുട്ടുകുത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം നമ്മളെ ഉപദ്രവിച്ചവരെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിച്ചു. എന്താ അതിൻ്റെ പരിണിത ഫലം എന്നറിയണ്ടേ? ജീവിതത്തിലുടനീളം CF ആൻഡ്രൂസ് എന്ന മിഷണറിക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിഞ്ഞു, തന്നെ ദ്രോഹിച്ചവരെ പോലും സ്നേഹിക്കാൻ കഴിഞ്ഞു, തന്നോട് പ്രതികാര ചിന്ത പുലർത്തിയവരോട് സ്നേഹത്തോടെ ഇടപെടാനുള്ള ദൈവകൃപ തനിക്ക് ലഭിക്കാനിടയായി. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കാൻ ഒരു വ്യക്തമായ ഒരു കാഴ്ചപ്പാട് അമ്മ
ആ മകന്റെ ഹൃദയത്തിനകത്ത് വരയ്ക്കാനിടയായി തീർന്നു. ജീവിത മൂല്യങ്ങൾ പകർന്ന ജീവിത മൂല്യങ്ങൾ ആ മാതാപിതാക്കന്മാർ ആ പിഞ്ചു കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു നൽകാനിടയായി. പ്രിയരെ, നന്മയാൽ തിന്മയെ ജയിക്കുക ദൈവവചനത്തിലെ അടിസ്ഥാന തത്വങ്ങളിലൊന്ന്. ഇത് നമ്മുടെ ജീവിതത്തിൽ പുലർത്തിയാൽ, ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കിയാൽ, പ്രായോഗിക ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നാൽ നമ്മൾ ജീവിതത്തിൽ ധന്യരായിത്തീരും. നോക്കണേ, ദാവീദ് എന്ന് പറഞ്ഞ ഭക്തനായ ദാവീദ് രാജാവിനെ നമുക്കറിയാം. ആ ദാവീദ് തൻ്റെ ശത്രുവായ ശൗലിൻ്റെ കുടുംബത്തോട് ദയ കാണിച്ചതായിട്ട് നാം വായിക്കുന്നു. താൻ രാജ്യത്വത്തിൽ വന്നപ്പോൾ, തൻ്റെ രാജ്യത്തെ സ്ഥിരമാക്കിയപ്പോൾ ആദ്യം അന്വേഷിച്ചത് ശൗലിൻ്റെ കുടുംബത്തിൽ ഞാൻ ദയ കാണിക്കേണ്ടതിന് എനിക്കവിടെ ആരാ ഉള്ളത്. പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു റിപ്പോർട്ട് കിട്ടി, ആ ശൗലിൻ്റെ കുടുംബത്തിൽ എല്ലാവരും മരിച്ചു. എന്നാൽ ഒരു മുടന്തനായ മകൻ മെഫിബോശത്ത് ശേഷിക്കുന്നു. പെട്ടെന്ന് തന്നെ ആ അദ്ദേഹത്തോട് കരുണ കാണിക്കാൻ, മെഫിബോശത്ത് എന്ന മുടന്തനായ ബാല്യക്കാരനോട് ദയ കാണിക്കാനുള്ള ഒരു സ്നേഹവായ്പൻ്റെ ആർദ്രയുടെ ഹൃദയമാണ് ദാവീദിലുണ്ടായത്. ദാവീദ് അദ്ദേഹത്തെ തൻ്റെ രാജകുമാരന്മാരോടൊപ്പം ആ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. തൻ്റെ ഭക്ഷണമേശയിൽ നിന്ന് അവൻ ആഹാരം കൽപ്പിക്കാനിടയായി. തന്നെ തൻ്റെ ജീവിത സംരക്ഷണത്തിലുള്ള എല്ലാ കാര്യങ്ങളും ശത്രുവായ ശൗലിൻ്റെ ഈ മകന് ദാവീദ് നൽകാനിടയെ. ദാവീദിൻ്റെ സ്വഭാവം എത്ര നല്ലതാണ്! എത്രയോ സന്ദർഭങ്ങളിൽ ഈ ശൗൽ ഒരു വേട്ടപ്പെട്ടിയെപ്പോലെ ദാവീദിനെ ഓടിച്ച് തന്നോട് പ്രതികാരം ചെയ്തു. എത്രയോ പ്രാവശ്യം ദാവീദിനെ കുന്തം കൊണ്ട് കൊല്ലുവാൻ ശൗൽ പുറകേ നടന്നു. ഒരു ദിവസം ഞാൻ ഈ ശൗലിൻ്റെ കയ്യാൽ മരിക്കേയുള്ളെന്ന് അദ്ദേഹം തന്നെ ആത്മകഥം ചെയ്യുന്ന സന്ദർഭങ്ങൾ നമുക്കറിയാം. പക്ഷെങ്കിൽ തിരിച്ച് പ്രതികാര മനോഭാവമല്ല ദാവീദ് ചെയ്യുന്നത്. ദാവീദിന് വേണമെങ്കിൽ ശൗലിൻ്റെ കുടുംബത്തെ പാടേ നിഷ്കരുണം തകർത്ത് കളയാമായിരുന്നു. അതിനുള്ള സൈന്യബലമൊക്കെ ദാവീദിൻ്റെ പക്കലുണ്ടായിരുന്നു. പക്ഷേ ദാവീദ് ദൈവര സന്നിധിയിൽ ഒരു രാജാവായി തീർന്നപ്പോൾ ദൈവം അവനെ ഉയർത്തത് അവൻ്റെ ഹൃദയത്തിനകത്തേക്ക് വന്നു. ആടിനെ മേയിച്ച് കിടന്ന സ്ഥാനത്തു നിന്ന് ഈ രാജകൊട്ടാരത്തിലേക്ക്, അല്ലെ രാജസിംഹാസനത്തിലേക്ക് എന്നെ കൊണ്ടുവന്ന എൻ്റെ ദൈവം പ്രതികാരം കാണിക്കാനല്ല, നന്മയാൽ തിന്മയെ ജയിക്കാനാണ് എന്നെ ദൈവം ഇവിടെ കൊണ്ട് എത്തിച്ചതെന്ന് ദാവീദിന് മനസ്സിലായി. ദാവീദ് ശൗലിൻ്റെ കുടുംബത്തോട് കരുണ കാണിക്കാനിടയെ. നമ്മൾ ദൈവത്തിൽ വായിക്കുന്നു, അതിൻ്റെ പ്രതിഫലം ശൗലിൻ്റെ കുടുംബം മേൽക്കുമേൽ ക്ഷയിച്ചുപോയി. പക്ഷേ ദാവീദിൻ്റെ കുടുംബവും മേൽക്കുമേൽ ശക്തിപ്പെട്ടു, ശക്തി പ്രാപിക്കാനിടയെ. അനന്തരഫലം നമ്മൾ കാണുന്നുണ്ട്. ആ വംശാവലിയിലാണ് നമ്മുടെ യേശു കർത്താവ് വന്ന് ജനിക്കുവാനിടയായി തീർന്നത്. അപ്പോൾ എന്താ, ജീവിതത്തിൽ നന്മയാൽ നമുക്ക് നന്മയാൽ തിന്മയെ ജയിക്കാൻ നമുക്ക് കഴിയും. നന്മ ജീവിതത്തിൽ നന്മയുടെ പൂക്കൾ വിതർന്നവരായി തീരാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ തിന്മയുടെ അനുഭവങ്ങൾ, തിന്മയുടെ വിത്തുകൾ, തിന്മയുടെ വിഷലിപ്തുകളൊക്കെ നമുക്ക് മീതെ എറിയുന്നവർക്കാണ്, നമ്മളെ പുച്ഛിക്കുന്നവർക്കാണ്, നമ്മളെ തിക്തമായ അനുഭവങ്ങളാൽ നമ്മളെ ദേഷിക്കുന്നവർക്കാണ്. പത്രോസിൻ്റെ ലേഖനം എന്താ പറയുന്നത്? 1 പത്രോസ് 3:9 നമ്മൾ വായിക്കുക, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നാം അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് തിന്മയ്ക്ക് പകരം നമുക്ക് നന്മ ചെയ്യാം, നമുക്ക് മറ്റുള്ളവർക്ക് ദോഷത്തിന് പകരം നമുക്ക് നന്മ ചെയ്യാം. പ്രിയരെ, ഈ ലോകം പലപ്പോഴും നമുക്കെതിരെ ദോഷയ്ക്ക് ദൃക്കുകളായി തീരാറുണ്ട്. നമ്മളെ പല നിലകളിൽ ദുർവർത്താനം പരത്തുന്നവരും, നമ്മളെ ദേഷിക്കുന്നവരും, നമ്മളെ പ്രയാസപ്പെടുത്തുന്നവരും, നമ്മളെ ദുഃഖിപ്പിക്കുന്നവരും ഒക്കെ തീരാറുണ്ട്. നമുക്ക് ദോഷത്തിന് പകരം, നമുക്ക് നന്മയ്ക്ക് പകരം പലപ്പോഴും ലഭിക്കുന്ന ദോഷമായിരിക്കാം, പ്രതികാരമായിരിക്കാം. പക്ഷേ നമ്മൾ തിരിച്ചു ചെയ്യേണ്ടത് നന്മകളാൽ, നന്മയുടെ പൂക്കൾ അവരുടെ മേൽ വർഷിപ്പിക്കുന്നവരായിട്ട് നമുക്ക് തീരാം. നമുക്ക് ദാവീദിനെ പോലെ നമുക്ക് ജീവിതത്തിൽ നല്ലൊരു അനുഭവം പടുത്തുയർത്തുവാൻ നമുക്ക് നമ്മെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡൻ്റായി തീർന്ന നെൽസൺ മണ്ടേലെ പോലെ നമുക്കും പറയാം, എൻ്റെ നീതിശാസ്ത്രം പ്രതികാരത്തിന് പകരം പ്രതികാരം നൽകുകയല്ല, പ്രതികാരത്തിന് നന്മയാൽ തിന്മയെ ജയിക്കുന്നവരായി തീരാൻ നമുക്ക് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. എത്രയോ ശ്രേഷ്ഠമായൊരു ചിന്തയാണ്, ധന്യമായൊരു ചിന്തയാണ് ദൈവത്തിന് നമുക്ക് നൽകുന്നത്. നന്മയാൽ തിന്മയെ ജയിക്കുന്നവരായി തീരാൻ നമുക്ക് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം സുന്ദരമാകും, നമ്മുടെ ജീവിതം ഭാസുരമാകും. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. അവർ ഫേസ്ബുക്ക് പേജ് മിഡിൽ ഈസ്റ്റ് ക്രിസ്ത്യൻ യൂത്ത് മിനിസ്ട്രീസ്. സബ്സ്ക്രൈബ് ക്രിസ്ത്യൻ ലൈവ് www.christianlive.in.